എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഒരു ചെറിയ ബ്രേക്കിന് ശേഷമാണ് ഞാനൊരു വീഡിയോയുമായിട്ട് എല്ലാവരുടെ അടുക്കിലേക്ക് എത്തിയിരിക്കുന്നത്. അതിനൊരു ചെറിയ 1-2 കാരണങ്ങളുണ്ടായിരുന്നു. കഴിഞ്ഞ ഒരാഴ്ച മുമ്പേ എൻ്റെ കുറച്ച് യൂട്യൂബ് വീഡിയോസും കുറേ ഡേറ്റാസൊക്കെ സൂക്ഷിച്ചു വെച്ചിരുന്നു എൻ്റെ മൊബൈൽ ഫോൺ. അതിൻ്റെ മദർ ബോർഡ് കേടായിട്ട് എല്ലാ ഡേറ്റാസും കുറേ വീഡിയോസൊക്കെ ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിരുന്നതൊക്കെ നഷ്ടമായി പോയി. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് വൈറൽ ഫീവറും കൂടി പിടിച്ചു. അപ്പം ദൈവാനുഗ്രഹത്താൽ കോവിഡൊന്നും ആയിരുന്നില്ല. അപ്പം അതിൽ നിന്നല്ല ഇപ്പം റിക്കവേർഡായി. ഭാഗ്യത്തിന് ഒരു സ്പെയർ ഫോൺ ഉണ്ടായിരുന്നത് കൊണ്ട് കുറച്ച് വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്യാനായിട്ട് സാധിച്ചു. ഈ ഒരു ബ്രേക്കിന് ശേഷം ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിനെ പറ്റി ഞാൻ ചിന്തിച്ചു കഴിഞ്ഞപ്പോൾ ഏതാണ് ഇടേണ്ടതെന്ന് ഞാൻ അതിനെപ്പറ്റി ആലോചിച്ചു. അപ്പോൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത് ഈ ഒരു വൈറൽ ഫീവർ എനിക്ക് തുടങ്ങിയ സമയത്ത് ഞാൻ ചെയ്ത ഒരു കാര്യം. നമ്മൾ ചെറുപ്പത്തിലൊക്കെ നമ്മുടെ ഗ്രാൻഡ് മദേഴ്സൊക്കെ നമുക്ക് അസുഖങ്ങൾ എന്തെങ്കിലുമൊക്കെ വന്നു കഴിയുമ്പോൾ അവരുടെ ചില പൊടിക്കൈകളൊക്കെ പ്രയോഗിച്ചാൽ നമുക്ക് വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇപ്പോഴും പല വീടുകളിലും നമ്മുടെ അമ്മമാരൊക്കെ ഇതൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അതുപോലെ ഒരു മരുന്നാണ് ഇതിരിക്കുന്നത്. അപ്പോൾ എൻ്റെ വേർഷനിലുള്ള ഒരു ചുക്ക് കാപ്പി, അതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഒരു ചുക്ക് കാപ്പി പ്രിപ്പയർ ചെയ്യാനായിട്ട് ആദ്യം വേണ്ടുന്ന ഒരു മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് പനിക്കൂർക്ക. പനിക്കൂർക്കയ്ക്ക് സാധാരണ പറയുന്നത് ഇംഗ്ലീഷിലൊക്കെ മെക്സിക്കൻ മിന്റ് എന്ന് പറയും, പിന്നെ ഇന്ത്യൻ ബൊറാച്ച് എന്ന് പറയും. അപ്പൊ ഇത് നമ്മുടെ വീടുകളിൽ വളരെ സമൃദ്ധമായിട്ട് വളരും. ഇതിനധികം വളപ്രയോഗം അങ്ങനെയൊന്നും ആവശ്യമില്ല. നമുക്കിത് ചട്ടിയിൽ തന്നെ വളർത്താം. അപ്പൊ എപ്പോഴാണ് നമുക്ക് ആവശ്യം, നമുക്ക് ഇതുപോലെയുള്ള അസുഖങ്ങൾ, ജലദോഷം, തൊണ്ടവേദന, പനി, ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ നമുക്ക് എപ്പോഴാണ് പിടിപെടുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഈ പനിക്കൂർക്ക നമ്മുടെ വീട്ടിലുണ്ടാവും. പിന്നെ തുളസി നമ്മുടെ വീടുകളിൽ, മിക്കവരുടെ വീടുകളിലും ഉണ്ടാവുന്ന, അപ്പൊ തുളസി ഇലയാണ് ഇതിനാവശ്യം. ഞാനിവിടെ പനിക്കൂർക്കയുടെ കുറച്ച് ഇലകളും തുളസി ഇലയും കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ 2 കപ്പ് വെള്ളത്തില് ചുക്ക് കാപ്പി പ്രിപ്പയർ ചെയ്യുന്നതാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ 2 കപ്പ് വെള്ളം എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു 1/2 ലിറ്റർ വെള്ളം. അപ്പോൾ അത് 2 കപ്പ് ചുക്ക് കാപ്പി ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമ്മൾ ഓരോ സമയം ഒരു ദിവസം ഒരു 3 നേരം കുടിക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ സീവിയർ ആണെങ്കിൽ 4 നേരം. അപ്പോൾ ഒരു ബ്രേക്ക്, ഒരു 4-5 മണിക്കൂർ ഇടവിട്ട് ഇത് ചൂടാക്കി കുടിക്കണം. അപ്പോൾ നല്ല ചൂടോടെയാണ് ഈ ചുക്ക് കാപ്പി കുടിക്കേണ്ടത്. പിന്നെ 1 കപ്പ് ചുക്ക് കാപ്പി ഒന്നും കുടിക്കേണ്ട ആവശ്യമില്ല, ഒരു 1/2 കപ്പ് ചുക്ക് കാപ്പി മതി. അപ്പോൾ അത് ചൂടോടെ കുടിക്കുമ്പോൾ ഈ സ്പൈസസ്, ഈ മരുന്നുകളെല്ലാം നമ്മളുടെ ശരീരത്തിൽ പിടിച്ച് നമുക്ക് നല്ലൊരു റിലീഫ് കിട്ടുകയും ചെയ്യും. നമുക്കുണ്ടാകാൻ പോകുന്ന വൈറൽ ഫീവർ നമുക്ക് ആ തുടക്കത്തിൽ തന്നെ നമുക്ക് മാറ്റാനും പറ്റും. കാരണം ഞാനിപ്പോൾ ഈ ഒരു മരുന്ന്, ഈ ഒരു ഐഡിയ ഷെയർ ചെയ്യാനുള്ള കാരണം നമ്മുടെ ഇപ്പോഴത്തെ കോവിഡ് ടൈമിന് നമുക്ക് ഒരു ഹോസ്പിറ്റലിലൊന്നും പോകില്ല. ഇതുപോലെയുള്ള ഹോം റെമഡീസ് ഒക്കെ നമുക്ക് ചെയ്യുകയാണെങ്കിൽ വളരെ ഹെൽപ്ഫുൾ അല്ലേ എന്നോർത്താണ്. എനിക്ക് വളരെ ഹെൽപ്ഫുൾ ആയിരുന്നു. അതുകൊണ്ടാണ് എല്ലാവർക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചത്. അപ്പം നമുക്ക് വേണ്ടുന്നത് നല്ല അടപ്പുള്ള ഒരു സോസ് പാൻ എടുക്കുക. അത് മൂടി വെച്ചാണ് നമുക്കിത് പ്രിപ്പയർ ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു പനിക്കൂർക്കയുടെ ഇല അതിൻ്റെ തണ്ട് കളയണം. എന്നിട്ട് നമുക്ക് ഈ ഇല ഇങ്ങനെ ചെറുതായിട്ട് പീസസ് ആക്കിയിട്ട് ഈ പാത്രത്തിലേക്ക് ഇടുക. അപ്പോൾ ഏകദേശം 1 കപ്പ് വെള്ളത്തിന് ഒരു മിനിമം 5-6 ഇല, അതിന് ഇച്ചിരി കൂടിയാലും കുഴപ്പമില്ല കേട്ടോ. ഒരു 5-6 ഇലകൾ മിനിമം എങ്കിലും നമ്മൾ ഇതിലേക്ക് ഇടണം. അങ്ങനെ ഇടാം. അപ്പം ഇതുപോലെ ഇടാനായിട്ട് വലിയ എളുപ്പമാണ് കേട്ടോ. പനിക്കൂർക്ക നമുക്ക് പൊട്ടിക്കാൻ വളരെ എളുപ്പമാണ്, വളരെ ഈസി ആയിട്ട് നമുക്കിത് ചെയ്യാം. ഇനി നമുക്ക് വേണ്ടുന്നത് തുളസി ഇലയാണ്. അപ്പോൾ തുളസി ഇല ഇതുപോലെ തന്നെ നമ്മൾ ആ ഇല എടുത്ത മാതിരി തണ്ട് മാറ്റിയിട്ട് ഇതിൻ്റെ ഇല എടുത്ത് ഓരോ ഇല നല്ലപോലെ കഴുകി വൃത്തിയാക്കിക്കണം. ഇതുപോലെ തന്നെ പനിക്കൂർക്കയുടെ ഇല നമ്മൾ മുറിച്ചിട്ടതുപോലെ തന്നെ ഇതിലേക്ക് മുറിച്ചിടണം. നമ്മൾ പറഞ്ഞു നമ്മൾ 2 കപ്പ് വെള്ളത്തിനുള്ളതാണ് നമ്മൾ ഈ ചുക്ക് കാപ്പി പ്രിപ്പയർ ചെയ്യുന്നത്. 1 കപ്പ് വെള്ളത്തിന് ഏകദേശം ഒരു കൈപ്പിടി തുളസി ഇല വേണം ഇതിനായിട്ടിട്ട്. നമ്മൾ കൈകൊണ്ട് ചെയ്തേച്ചാൽ മതി, കത്തിയൊന്നും ഉപയോഗിക്കേണ്ട. കൈകൊണ്ട് തന്നെ ചെയ്യുമ്പോൾ നമ്മുടെ ആ കൈ ടച്ച് ചെയ്യുമ്പം തന്നെ ഈ ചുക്ക് കാപ്പിക്ക് ഒരു പ്രത്യേക ഒരു ഗുണങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മളിത് വളരെ കെയർഫുള്ളായിട്ട് നമ്മളിത് ചെയ്യുമ്പോൾ നമ്മൾ സ്നേഹത്തോടെ പ്രിപ്പയർ ചെയ്യുന്ന ഒരു കാര്യമല്ലേ. അപ്പം ഒരു അസുഖമായിട്ട് ഇപ്പം നമ്മുടെ വീട്ടിൽ ആരിരുന്നാലും നമ്മളിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ വളരെ സ്നേഹത്തിന് നല്ലത് വരണമെന്ന് ആലോചിച്ച് ചെയ്യുന്നതല്ലേ. അപ്പോൾ ആ ചെയ്യുമ്പോൾ ആ കൈ കൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ ആ ഒരു നമ്മുടെ മനസ്സിൻ്റെ ആ വൈബ്സൊക്കെ നമ്മുടെ കൈകളിലൂടെ ഈ മരുന്നിലേക്ക് വരും. അപ്പോൾ അതൊക്കെ ഒരു
ഈ ഹീലിങ്ങിൻ്റെ ഭാഗമായിട്ട് ഇത് കഴിക്കുമ്പോൾ നമുക്ക് വളരെയധികം പ്രയോജനപ്പെടും. അതൊരു ഹീലിങ്ങിൻ്റെ ഭാഗമായിട്ട് വരികയും ചെയ്യും. കുരുമുളകാണ് നമുക്ക് പിന്നെ ആവശ്യമുള്ളത്. ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്, അത് 2 കപ്പ് വെള്ളത്തിന്, അതായത് 1/2 ലിറ്റർ വെള്ളത്തിന് 1 ടേബിൾ സ്പൂൺ കുരുമുളക് നമ്മൾ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. നല്ലതുപോലെ പൊടിച്ചെടുക്കണ്ട, ജസ്റ്റ് ക്രഷ് ചെയ്ത് എടുത്തേച്ചാൽ മതി. കുരുമുളക് നമ്മൾ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഈ പാത്രത്തിലേക്ക് ചേർക്കുകയാണ്. കുരുമുളക് ചേർത്ത് കഴിയുമ്പോൾ പിന്നെ നമുക്ക് ചേർക്കേണ്ട അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ചുക്ക് അല്ലെങ്കിൽ ഡ്രൈ ജിഞ്ചറാണ്. അപ്പോൾ ഇത് ഡ്രൈ ജിഞ്ചർ നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ മേടിക്കാൻ കിട്ടും, അല്ലെങ്കിൽ നാട്ടിൻപുറത്തൊക്കെ ആണെങ്കിൽ മരുന്ന് കടകളിലൊക്കെ കിട്ടും. നമ്മളിപ്പോൾ 2 കപ്പ് വെള്ളത്തിന് ചുക്ക് കാപ്പി തയ്യാറാക്കുമ്പോൾ ഏകദേശം ഒരു 2 ഇഞ്ച് വലുപ്പത്തിലുള്ള ഒരു പീസ് ചുക്ക് എടുക്കുക. നമ്മൾ ഈ ഡ്രൈ ജിഞ്ചർ ഒന്ന് ചതച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് കൈകൊണ്ട് തന്നെ പൊടിച്ചിടാൻ പറ്റും, അത് സോഫ്റ്റ് ആവും. നമ്മുടെ ചുക്കും ഇതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ട് നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട് അതുപോലെ തന്നെ. അപ്പോൾ നമുക്കിത് ഇങ്ങനെ പൊടിച്ച് ഇതിലേക്ക് ആഡ് ചെയ്യും. ഇപ്പം നമ്മളുടെ ചുക്ക് കാപ്പി തയ്യാറാക്കാനായിട്ട് നമ്മൾ 4 ഇൻഗ്രീഡിയൻസ് ആണ് ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. പനിക്കൂർക്കയുടെ ഇല, തുളസിയുടെ ഇല, 1 ടേബിൾ സ്പൂൺ കുരുമുളക് ജസ്റ്റ് ക്രഷ് ചെയ്തത്, പിന്നെ ഡ്രൈ ജിഞ്ചർ അല്ലെങ്കിൽ ചുക്ക്, 2 ഇഞ്ച് വലുപ്പത്തിലുള്ളൊരു ചുക്കും കൂടി ചതച്ച് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്നത് നമുക്ക് വെള്ളം ചേർക്കാം. 2 കപ്പ് വെള്ളം നമ്മൾ ഇതിലേക്ക് ചേർത്തു. ഇത് ഈ ഒരു സമയത്ത് ഞാൻ വെള്ളം ചേർത്ത് കഴിയുമ്പോൾ ഈ 4 ഇൻഗ്രീഡിയൻസും വെള്ളവും കൂടി ചേർത്ത് കഴിയുമ്പോൾ ഞാൻ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചെയ്തേച്ചാൽ മതി. അപ്പോൾ ഞാനിത് എല്ലാം കൂടി ഒന്ന് സ്ക്വീസ് ചെയ്യും. അപ്പം ഈ ഇലകളെല്ലാം ഒന്ന് സോഫ്റ്റ് ആവും. പിന്നെ ആ ഡ്രൈ ജിഞ്ചറിൻ്റെയും കുരുമുളകും എല്ലാം കൂടി അങ്ങോട്ടൊന്ന് മിക്സ് ചെയ്യും. എന്നിട്ട് ഒരു അധികം ഒന്നും ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് സ്ക്വീസ് ചെയ്ത് വെച്ചാൽ മതി. അപ്പം ആ ഇലകളെല്ലാം ഒന്നും കൂടി സോഫ്റ്റ് ആവും. ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ പിന്നെ നമുക്ക് വേണ്ടുന്നത് ഈ ഒരു മരുന്ന്, ഈ ഒരു ചുക്ക് കാപ്പിക്ക് നമുക്ക് ഇത്തിരി മധുരം വേണം. അപ്പോൾ ആ മധുരത്തിനായിട്ട് ഞാൻ ചേർക്കുന്നത് ചക്കരയാണ്. കരിപ്പെട്ടി എന്നൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ പറയാറുണ്ട്. അപ്പോൾ ചക്കര ഞാൻ ഇതിങ്ങനെ മേടിച്ച് ചെറുതായിട്ട് ക്രഷ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെക്കും. കാരണം നമുക്ക് ചക്കര എപ്പോഴും ആവശ്യമുള്ള ഒരു സാധനമല്ല. അപ്പോൾ നമുക്ക് എപ്പോഴും ഇപ്പോൾ പെട്ടെന്നൊക്കെ ഒരു പനി വരിക അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ നമ്മുടെ വീട്ടിലുണ്ടാകുമ്പോൾ ഈ ചക്കര എപ്പോഴും അവൈലബിൾ ആവണമെന്ന് നിർബന്ധമില്ല. പിന്നെ ഇത് നമ്മൾ പുറത്ത് വെച്ചാൽ നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് ചൂടും മഴയൊക്കെ വരുമ്പം ഇത് ചീത്തയായി പോകാനും ചാൻസസ് ഉണ്ട്. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ഞാനിതൊന്ന് ക്രഷ് ചെയ്തിട്ട് എപ്പോഴും എൻ്റെ ഫ്രിഡ്ജിൽ ഒരു ഇത്തിരി സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടാകും. അപ്പോൾ ഒരു ചക്കര നമുക്ക് എടുക്കുക. അത് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് കേട്ടോ. ഒത്തിരി മധുരം വേണ്ടവർക്ക് ഒത്തിരി മധുരം ചേർക്കാം. ഇപ്പോൾ 2 കപ്പിന് ഒരു 1-2 ടേബിൾ സ്പൂണ് ചേർക്കുക. അത് അങ്ങോട്ട് ചേർത്തിട്ടൊന്നും ഇളക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മുടെ ഈ ചുക്ക് കാപ്പി റെഡിയായി വരുമ്പോൾ ഇതും അതിനോട് ചേർന്ന് ഉരുകി വന്നോളും. അപ്പോൾ ഇതിനൊരു നല്ലൊരു മധുരമായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റ് ഈ ഒരു മരുന്നിനുണ്ടാവും. ഇതാണ് പ്രിപ്പറേഷൻ. ഒത്തിരി ലെങ്തി ആയിട്ട് തോന്നുമെങ്കിലും ലെങ്തി ഒന്നും അല്ല കേട്ടോ, വളരെ എളുപ്പത്തില്ല. വളരെ ഡിസ്ക്രിപ്റ്റീവായിട്ട് ഈ വീഡിയോ തയ്യാറാക്കാൻ വേണ്ടി വളരെ ഡിസ്ക്രിപ്റ്റീവായിട്ട് ഞാൻ ചെയ്തെന്നുള്ളതേ ഉള്ളൂ. വളരെ എളുപ്പം, ഇത്രയും കാര്യങ്ങൾ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാവുന്നതാണ്. എന്നിട്ട് നമ്മൾ ഈ പാത്രം ഇതുപോലെ അടച്ചു വെച്ച് അടുപ്പത്ത് വെച്ച് ഇത് ചൂടാക്കണം. അപ്പോൾ ഇത് തിളച്ച് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, തിളച്ച് ഇത് തൂവി പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പം നമ്മുടെ ചുക്ക് കാപ്പി നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ ഇത് മുഴുവനും തിളച്ച് പുറത്തേക്ക് പോകാനായിട്ടുള്ള ചാൻസസ് കൂടുതലാണ്. ഇതിങ്ങനെ എന്നിട്ട് ഇത് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ ഇതൊന്നും കൂടി അടച്ച് വെക്കുക. തിളച്ച് വന്നതിന് ശേഷം മിക്സ് ചെയ്തിട്ട് നമ്മൾ ഒന്നും കൂടി അടച്ച് വെക്കുക. എന്നിട്ട് ഫ്ലെയിം കുറയ്ക്കുക. അപ്പോൾ ഒരു ഏകദേശം ഒരു 6 മിനിറ്റ് കഴിയുമ്പോൾ തീ ഒന്നും കൂടി കൂട്ടിയിട്ട് ഇതങ്ങ് നിർത്തുക. അപ്പോൾ ആ ചൂടോടെ വേണം നമുക്കിത് കഴിക്കാനായിട്ട്. അപ്പോൾ 6-7 മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ ഞാനൊന്ന് ഫ്ലെയിം കൂട്ടി എന്നിട്ട് ഇത് ഒന്നും കൂടി തിളച്ച് നല്ലതുപോലെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ ആ ഫ്യൂംസ്, ആ സ്റ്റീം കളയാതിരിക്കാൻ ഒന്നും കൂടി ഒരു 2 സെക്കൻഡും കൂടി വെച്ചിട്ട് ഞാൻ ആ ഫ്ലെയിം ഓഫ് ചെയ്തു. അപ്പം നമ്മൾ ഇത് സെർവ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ സെർവ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ഒന്നെങ്കിൽ നമുക്കൊരു ചായയുടെ അരിപ്പ വെച്ച് ഇതെടുക്കാം, അല്ലെങ്കിൽ അതിലെ തരികളുടെ ആവശ്യമൊന്നുമില്ല. അത് നമ്മൾ ഇങ്ങോട്ടേക്ക് പകർത്തണം. ഈ ക്വാണ്ടിറ്റി ചുക്ക് കാപ്പി മതി നമുക്ക് ഒരാൾക്ക്, ഒരു അഡൽട്ട് നമ്മളെപ്പോലെ ഒരു പൂർണ്ണ ആരോഗ്യവാനായിട്ടുള്ള ഒരാൾക്ക് ഏകദേശം ഒരു 1/2 കപ്പ്
ഒരിത്തിരി ഇതുപോലെ ഉള്ളൊരു ചുക്ക് കാപ്പി മതി. ഇതാണ് ഒരു ക്വാണ്ടിറ്റി. എന്നിട്ട് ഒരു 4-5 മണിക്കൂർ കഴിയുമ്പോൾ നമ്മൾ എടുത്തത് കഴിക്കണം. അപ്പോൾ ഇത് വളരെ ചൂടോടെ വേണം ഇത് കഴിക്കാനായിട്ട്. നല്ലപോലെ ചൂട് തിളപ്പിച്ചെടുത്തതുപോലെയാണ് ഇത് കുടിക്കുന്നത്. അപ്പോൾ സൂക്ഷിച്ച് വേണം കുടിക്കാൻ. ചെറിയ ചെറിയ സിപ്പായിട്ട് വേണം ഇത് കുടിക്കാനായിട്ട്. ഇത് കുടിച്ചങ്ങോട്ട് ഇറക്കുമ്പോൾ ആ തൊണ്ടയിലൂടെ പോകുന്നത് നമുക്ക് നല്ലപോലെ ഫീൽ ചെയ്യും. അറ്റ് ദ സെയിം ടൈം ഈ 2 ചെവി അത് തുറക്കുന്നതും കൂടി നമുക്ക് ഫീൽ ചെയ്യും. കാരണം നമുക്ക് ജലദോഷം, വൈറൽ ഫീവർ ഒക്കെ വന്നു കഴിയുമ്പോൾ നമ്മുടെ ചെവിയൊക്കെ ചെറുതായിട്ടൊന്ന് അടഞ്ഞ് ആ ഒരു ഇൻഫെക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ ആ ഒരു എഫക്റ്റ് നമ്മുടെ 5 സെൻസസിലായിരിക്കും ആദ്യമേ പിടിക്കുന്നത്. അപ്പോൾ അതിനെയാണ് ആദ്യം ഇത് ഹീൽ ചെയ്യുന്നത്. നല്ലൊരു എഫക്റ്റാണ്. കാണാമല്ലോ, നല്ല ആവി പൊങ്ങുന്ന ചുക്ക് കാപ്പിയാണ്. പിന്നെ ഈ തൊണ്ട ചെവികൾ കഴിഞ്ഞു കഴിയുമ്പോൾ പതുക്കെ ഇത് മൂക്കിലേക്ക് കയറും. ആ സ്മെല്ല് അങ്ങോട്ട് മൂക്കിലേക്ക് അടിച്ചു കയറും. പിന്നെ മൂക്കിൽ ബ്ലോക്കൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പതുക്കെ തുറന്നു വരും. ഒരു ഇൻസ്റ്റന്റ് റിലീഫാണിത്. ഇപ്പം ആ കുരുമുളകിൻ്റെയും ഡ്രൈ ജിഞ്ചറിൻ്റെയും ഒക്കെ ആ ഒരു ഫീലിംഗ് തൊണ്ടയിൽ ഇങ്ങനെ വരുന്നുണ്ട്. നല്ല സുഖമാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനിയിപ്പം ഞാനത് കണ്ടല്ലോ, നമുക്കിത് ബാക്കി മിച്ചം വെച്ചിട്ടുണ്ട്. അത് മൂടി വെക്കുക. ഇത് ഞാൻ സംസാരിക്കുമ്പോൾ തന്നെ ഞാൻ വെട്ടി വേർക്കുന്നുണ്ട്. ആ ഒരു എഫക്റ്റ് ശരിക്കും നമുക്ക് ഫീൽ ചെയ്യും. നല്ലൊരു സുഖമാണ്. പിന്നെ ഇത് ഉണ്ടാക്കിയതിന് ശേഷം മിച്ചം വരുന്നത് വേസ്റ്റായി പോകുന്നൊന്നും വിചാരിക്കേണ്ട. നമുക്ക് പനിയുണ്ട്. അപ്പോൾ നമുക്കിത് ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ 4-5 മണിക്കൂർ ഇടവിട്ട് ഇത് കഴിക്കാവുന്ന ഒരു ചെറിയ ക്വാണ്ടിറ്റിയിൽ കുടിച്ചാൽ മതി. ഇത്രയും പോലും എടുത്തില്ലെങ്കിലും പ്രശ്നമില്ല. പക്ഷെ ഇതൊരു ഇത്തിരി ഒരു 1/4 കപ്പ് പോലും നമ്മൾ കുടിച്ചാൽ നല്ല എഫക്റ്റ് ആയിരിക്കും. അപ്പോൾ അതിന് വേണ്ടി ഇത് തണുത്ത് കഴിയുമ്പോൾ ഫ്രിഡ്ജിലെടുത്ത് വെക്കുക. പിന്നെ നമുക്ക് ആവശ്യമുള്ളപ്പോൾ അടുപ്പത്ത് വെച്ച് ചൂടാക്കി എടുത്ത് കുടിക്കാവുന്നതാണ്. ഒന്ന് തിളപ്പിച്ച് ചൂടോടെ എടുത്ത് കഴിക്കണം. അപ്പോൾ ഇത് വളരെ നല്ലൊരു റിലീഫ് ആയിട്ടുള്ള ഒരു മെഡിസിനാണ്.